ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് വളരെ നല്ല ടിപ്പുകളായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും വെൽക്കം ബാക്ക് ടു ടേസ്റ്റി കറി. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ വീഡിയോ കണ്ടിട്ടൊന്ന് സബ്സ്ക്രൈബ് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ ഞാൻ പിന്നീട് ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ കിട്ടുകയും അപ്പോൾ തന്നെ വാച്ച് ചെയ്യാനും പറ്റുകയുള്ളൂ. ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ, നമ്മൾ സ്ക്രബ്ബറൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് വെക്കുമ്പോൾ നമുക്കൊരു ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അങ്ങനെ വരുന്നത് വെള്ളം അതിനകത്ത് നിറഞ്ഞു നിന്നിട്ടാണ്. അപ്പോൾ ആ വെള്ളം ഡ്രെയിൻ ചെയ്ത് പോകാനായിട്ട് പറ്റിയ നല്ലൊരു ടിപ്പാണ്. അങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ അതിനകത്തൊന്നും ബാഡ് സ്മെല്ലൊന്നും വരത്തില്ല, കീടാണുക്കളും ഉണ്ടാവുകയില്ല. അപ്പോൾ അത് നല്ലൊരു ഐഡിയ ആണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നെയിൽ കട്ടറാണ്. നമ്മൾ നെയിൽ വെട്ടാൻ എടുക്കുമ്പോൾ നെയിൽ വെട്ടുമ്പോൾ അത് തെറിച്ച് പോകാറുണ്ട്. അപ്പോൾ അത് അങ്ങനെ തെറിച്ച് പോകാതിരിക്കാൻ പറ്റിയ നല്ലൊരു ട്രിക്കാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ നെയിൽ കട്ടർ എടുത്തിട്ട് അതിൻ്റെ സൈഡിൽ നമ്മൾ ഒരു ടേപ്പ് വെച്ച് ഒട്ടിക്കിച്ച് കൊടുക്കണം. നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നഖം വെട്ടുമ്പോൾ പെരക്കകത്ത് വീണാൽ അഴുക്കാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നഖം വെട്ടുമ്പോൾ അത് വീട്ടിൽ അകത്ത് വീഴാതിരിക്കാനും നല്ലൊരു മാർഗ്ഗമാണ്. നഖം വെട്ടി കഴിഞ്ഞിട്ട് നമുക്ക് ആ പ്ലാസ്റ്റിക് ടേപ്പ് ഊരി മാറ്റി നമുക്ക് എടുത്ത് കളയാവുന്നതാണ്. അപ്പോൾ ആ പ്ലാസ്റ്റിക് ടേപ്പിൻ്റെ പശയുള്ള ഭാഗത്ത് അത് ഒട്ടിപ്പിടിച്ചിരിക്കും. അടുത്ത ടിപ്പില്ലേ, ക്ലോത്ത് ക്ലിപ്പ് വെച്ചിട്ട് ഒരു അടിപൊളി ടിപ്പാണ്. ക്ലോത്ത് ക്ലിപ്പ് നമ്മുടെ മൊബൈലിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ മൊബൈലിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു അടിപൊളി മൊബൈൽ സ്റ്റാൻഡായി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വീഡിയോ കുക്ക് ചെയ്തുകൊണ്ട് തന്നെ അല്ലെങ്കിൽ പാചകം ചെയ്തുകൊണ്ട് തന്നെയാണ് നമുക്ക് വീഡിയോ കാണാനാണെങ്കിലും പറ്റും. അതുപോലെ വീഡിയോ എടുക്കുന്നവർക്കാണെങ്കിൽ ഇതുപോലെ സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ വീഡിയോ എടുക്കാനും വളരെ ഹെൽപ്ഫുള്ളാണ്. ക്ലോത്ത് ക്ലിപ്പ് നമ്മൾ ഇതുപോലെ മൊബൈലിൽ വെച്ച് കൊടുക്കുമ്പോൾ വെയിറ്റ് ബാലൻസ് ചെയ്യുന്ന രീതിയിൽ രണ്ട് സൈഡിലായിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ക്ലോത്ത് ക്ലിപ്പാണെങ്കിൽ തടി കൊണ്ടുള്ള ക്ലോത്ത് ക്ലിപ്പാണെങ്കിൽ നല്ല ബെസ്റ്റായിരിക്കും. ക്ലോത്ത് ക്ലിപ്പ് ഇല്ലാത്തവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മാർഗ്ഗമാണ്. നമ്മുടെ മൊബൈൽ ചാർജറിൻ്റെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നതല്ല, നമുക്കിങ്ങനെ ചാർജറിലോട്ട് കുത്തുന്ന ഭാഗം ഊരി മാറ്റാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് മൊബൈൽ ആ 3 പിന്നിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഒരു സ്റ്റാൻഡ് പോലെ നിൽക്കും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാനാണെങ്കിലും വീഡിയോ എടുക്കാനൊക്കെ ആണെങ്കിലും നല്ല ക്ലോത്ത് ക്ലിപ്പ് ഉണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റാൻഡ് പോലെ ബ്രഷ് വെക്കാവുന്നതാണ്. നമ്മുടെ ബ്രഷ് ഇതുപോലെ കാണിച്ചിരിക്കുന്ന പോലെ വെക്കുമ്പോൾ ബ്രഷിൽ ഉള്ള വെള്ളമെല്ലാം ഡ്രെയിൻ ചെയ്ത് പോകും, നല്ല ഡ്രൈ ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ചിലപ്പോൾ നമ്മൾ കറികളൊക്കെ എടുത്തിട്ട് നമ്മൾ സ്പൂൺ അതിലോട്ട് വെക്കുമ്പോൾ ആ സ്പൂൺ അങ്ങ് ആ കറിക്ക് ഉള്ളിലോട്ട് വീണ് പോകും. അപ്പോൾ അത് എടുക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും. ചൂടുള്ള കറിയാണ്, പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ അങ്ങനെയുള്ളത് ഒഴിവാക്കാൻ പറ്റിയ നല്ലൊരു മാർഗ്ഗമാണ്. ഈ സ്പൂണിൻ്റെ ആ പിടിയിൽ നമ്മുടെ ക്ലോത്ത് ക്ലിപ്പ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ആ ബൗളിലോട്ട് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ, ആ പാത്രത്തിലോട്ട് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ അത് പിന്നീട് താഴെ പോകത്തില്ല. അപ്പോൾ നമ്മൾ കിച്ചണിൽ 2-3 ക്ലോത്ത് ക്ലിപ്പ് ഇതുപോലെ എടുത്ത് വെച്ചാൽ നമുക്ക് ഇതുപോലുള്ള സമയത്ത് നമുക്ക് ആ സ്പൂണിൻ്റെ പിടിയിലോട്ട് ഇട്ട് കൊടുത്താൽ പാത്രത്തിൻ്റെ ബൗളിൽ സൈഡിൽ നമുക്ക് വെക്കാം. അതിനെ കറിക്ക് ഉള്ളിലോട്ട് വീഴത്തുമില്ല. ഇപ്പോൾ ക്ലോത്ത് ക്ലിപ്പ് തന്നെ വേണമെന്നില്ല, നമുക്കൊരു ഇതുപോലൊരു റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിലും ഈ സ്പൂണിൻ്റെ പിടിയിലൊന്ന് 3-4 ചുറ്റായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ വെക്കുകയാണെങ്കിലും ആ സ്പൂണ് പിന്നീട് ആ ബൗളിലോട്ട് വീഴത്തില്ല, അതവിടെ ഇരിക്കുകയും ചെയ്യും. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ കുക്കറിൻ്റെ അടുപ്പിൻ്റെ വാഷർ അതിൽ ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്.
ഓയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് ആ വാഷർ നല്ല ഡ്രൈ ആയിരിക്കണം, അല്ലെങ്കിൽ ആ ഓയിൽ അതിലോട്ട് പിടിക്കത്തില്ല. എന്നിട്ട് കുക്കറിൻ്റെ അടുപ്പിൽ ആ ഉൾഭാഗത്തെല്ലാം ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തേച്ച് കൊടുത്തിട്ട് ആ വാഷർ ഇട്ട് കൊടുത്ത് നമ്മൾ കുക്കർ അടച്ച് വെച്ച് നമ്മൾ കറികൾ വെക്കുന്ന സമയത്ത് ആ കറികൾ ഒരിക്കലും വെളിയിലോട്ട് തൂകിപ്പോകത്തില്ല. ഇത് വിസിലടിക്കുന്ന സമയത്ത് തൂകിപ്പോകുന്ന മിക്കവാറും നമുക്കൊരു പ്രശ്നമായിരിക്കും ഈ കറികൾ കുക്കറിൻ്റെ ഉള്ളിൽ നിന്ന് വെളിയിലോട്ട് പോകുന്നത്. അപ്പോൾ അത് അങ്ങനെ വരുന്നത് ഒഴിവാക്കാൻ നല്ലൊരു മാർഗ്ഗമാണ് ഇതുപോലെ കുക്കറിൻ്റെ അടുപ്പിൽ ഓയിൽ തേച്ച് കൊടുക്കുന്നത്. കുക്കറിൻ്റെ അടുപ്പയിൽ അകത്തും പുറത്തുള്ള വാഷർ വെക്കുന്ന സ്ഥലത്തും ഓയിൽ തേച്ച് കൊടുത്തു. എന്നിട്ട് കുക്കറിൽ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ കുക്കറിൻ്റെ അടുപ്പിൽ ഓയിൽ തേച്ച് കൊടുത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാവുന്ന ആ കറിയൊക്കെ വെക്കുമ്പോൾ അതിലോട്ട് ഒരു സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ആകുമ്പോഴും നമുക്ക് കറികളൊക്കെ തിളച്ച് ഇത് കുക്കറിൽ വിസിലടിക്കുമ്പോൾ അത് വെളിയിലോട്ട് വരാതെ ഒഴിവാക്കാൻ പറ്റും. ഇപ്പോഴേ കുക്ക് ചെയ്തിട്ടുള്ളതാണ് കാണിക്കുന്നത്. ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയാണെന്ന്. കണ്ടോ, തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ അടുപ്പ് എത്ര ക്ലീനാണ്. അത് അടുപ്പിലോട്ട് ആ പരിപ്പിൻ്റെ ഇത് വന്നിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ ഈ എണ്ണ തേച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് കാണാം ആ അടുപ്പിലൊക്കെ പരിപ്പ് വന്നിരിക്കുന്നതായിട്ട് കാണാം. ക്ലീൻ ചെയ്യാനൊക്കെ ആണെങ്കിലും ഭയങ്കര പിന്നീടാണെങ്കിലും കുറച്ചുകൂടെ പാടായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ ആകുമ്പോൾ കുറച്ച് നമ്മുടെ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ വളരെ ഈസി ആവും. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ കാൻഡിൽ കൊണ്ട് ഒരു മാജിക്കായിട്ടുള്ള ടിപ്പാണ്. ഞാനിവിടെ ഒരു കാൻഡിൽ എടുത്തിട്ടുണ്ട്. കാൻഡിൽ നമ്മൾ ടൈലൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബാത്റൂമിൻ്റെ ഭിത്തിയിലുള്ള ടൈലാണ് ഇത് ഉരച്ചു കൊടുക്കുന്നത്. ആ ജോയിൻ്റ് ആയിട്ടുള്ള ഭാഗത്ത് ഈ മെഴുകുതിരി കൊണ്ട് ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ ടൈലിൻ്റെ ജോയിൻസിൽ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ അത് ആ മെഴുകുതിരിയുടെ ആ കോട്ടിങ് ഒരു വാട്ടർ പ്രൂഫായിട്ട് നിൽക്കും. അങ്ങനെ ആകുമ്പോൾ വാട്ടർ ഉള്ളിലോട്ട് പോകാതെയും അതുപോലെ പൂപ്പലൊക്കെ പെട്ടെന്ന് ഈ തണുപ്പുള്ള സമയത്ത് അല്ലെ വെള്ളം വീഴുന്ന സമയത്ത് 2 പ്രാവശ്യം ഇങ്ങനെ വെള്ളം വീഴുമ്പോൾ അവിടെ ഒരു പൂപ്പൽ പോലെ അല്ലെ പായൽ പോലെ വരും. അതൊക്കെ ഒന്ന് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്ത് നിർത്തും. പിന്നെ മഴക്കാലത്താണ് പിന്നെ പറയും വേണ്ട, ഈ ജോയിൻസിൽ പെട്ടെന്ന് അഴുക്കും പൂപ്പലും ഒക്കെ വരുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് ക്ലീനിങ് ഒക്കെ ഒരു പരിധി വരെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്യാനും പറ്റും, സമയമൊക്കെ ലാഭിക്കാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ടിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാനും ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ ഞാൻ പിന്നീട് ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഇനിയും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.